आज नवंबर 9 आलमी यौमी उर्दू है। इस नवंबर 9 लोग उर्दू दिन। उर्दू हिंदुस्तान में पैदा हुआ सवाल है। उर्दू ഇന്ത്യയിൽ ജന്മം കൊണ്ട ഭാഷയാണ്. दुनिया के मशहूर शायर अल्लामा मोहम्मद इकबाल की याद में हम आलमी यौमी उर्दू मनाया जाता है. ലോക പ്രശസ്ത കവിയായ അല്ലാമ മുഹമ്മദ് ഇക്ബാലിന്റെ ജന്മദിനമാണ് ലോക ഉറുദു ദിനമായി ആചരിക്കുന്നത്. आज दुनिया में 25 करोड़ से ज्यादा लोग उर्दू में बात करता है. ഇന്ന് ലോകത്തിലെ 25 കോടിയിലധികം ജനങ്ങൾ ഉറുദു സംസാരിക്കുന്നവരായിട്ടുണ്ട്. सारे जहां से और इंकलाब जिंदाबाद ये दोनों उर्दू से पैदा हुआ है. ദേശീയഗീതമായ സാരെ ജഹാം സെ അച്ചായും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ശക്തി പകർന്ന ഇൻകുലാബ് സിന്ദാബായും ഉറുദു ഭാഷയുടെ സംഭാവനകളാണ്. आप सबको GUPS कुंडतोड़ की तरफ से